ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്ഥിരം അമ്മമാരുടെ ഒരു ഡൗട്ടാണ്. സിസ്റ്ററെ, കുഞ്ഞിന് പാല് ദഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന്. പാല് കുടിച്ച ഉടനെ വെള്ളം പോലെയോ തൈര് പോലെയോ ഒക്കെ പുറത്തു കളയുന്നത് എന്തുകൊണ്ടാണ്? ഇതിന് പരിഹാരമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വയറിൻ്റെ വലിപ്പം നിങ്ങൾക്കറിയാമോ? ജനിച്ച ഉടനെ കുഞ്ഞിൻ്റെ വയർ ഒരു ചെറിപ്പഴത്തിൻ്റെ വലിപ്പമേ കാണൂ. 3-ാം ദിവസം ഒരു നെല്ലിക്കയോളമാകും. പിന്നെ 10-ാം ദിവസം ഒരു മുട്ടയുടെ വലിപ്പമാകും. അപ്പോൾ നമ്മൾ വാശിക്ക് പാല് കുടിപ്പിച്ചാൽ ബാക്കി വരുന്നത് പുറത്തേക്ക് തന്നെ വരും. വയറിൻ്റെ മുകളിലുള്ള വാൽവ് ലൂസ് ആയതുകൊണ്ട് കുഞ്ഞ് കിടക്കുമ്പോൾ പാൽ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇതിനെ ഗ്യാസ്ട്രോ ഈസോഫ്ലാഗൽ റിഫ്ലക്സ് എന്ന് നമ്മൾ പറയും. ഇത് ഒരു അസുഖമല്ല, വളർച്ചയുടെ ഒരു ഭാഗമാണ്. കുഞ്ഞു പാല് കുടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കാറ്റകത്തേക്ക് പോകുന്നത്? അമ്മമാർ ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കുഞ്ഞു പാല് കുടിക്കുമ്പോൾ ചുണ്ടുകൾ ശരിയായി അമർത്തിയിട്ടില്ലെങ്കിൽ വായുടെ വശങ്ങളിലൂടെ കാറ്റ് അകത്തു പോകും. കുപ്പിപ്പാൽ കുടിക്കുന്നവർ നിപ്പിളിൻ്റെ ഓട്ട വലുതാണോ എന്ന് ശ്രദ്ധിക്കണം. കുഞ്ഞ് കരഞ്ഞു തളരുമ്പോൾ പാല് കൊടുത്താൽ വല്ലാതെ കിതച്ചു കുടിക്കും. അപ്പോഴും വയറ്റിൻ്റെ ഉള്ളിൽ കാറ്റ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശന്ന് വല്ലാതെ കരയുന്നതിന് മുൻപേ തന്നെ പാല് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പാല് കുടിപ്പിച്ച ഉടനെ ഡയപ്പർ വല്ലാതെ ടൈറ്റായി കെട്ടിയാൽ വയറിൽ അമർന്ന് പാല് പുറത്തേക്ക് വരും. ഇതും അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏമ്പക്കം വരുത്തേണ്ട ശരിയായ രീതികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 3 രീതികളിൽ കുഞ്ഞിനെ ഏമ്പക്കം വരുത്താൻ ശ്രമിക്കാം. ആദ്യമായിട്ട് തോളത്ത് കിടത്തി നമുക്ക് കുഞ്ഞിന് ഏമ്പക്കം കൊടുക്കാം. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പതുക്കെ പുറത്ത് തട്ടുക. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മടിയിലിരുത്തി കുഞ്ഞിൻ്റെ താടിക്കും നെഞ്ചിനും സപ്പോർട്ട് കൊടുക്കുക കൈകൊണ്ട്, എന്നിട്ട് പതുക്കെ തട്ടുക. പിന്നെ മടിയിൽ കമിഴ്ത്തി കിടത്തി പതുക്കെ പുറത്ത് തടവി കൊടുക്കുക. പാല് കുടിച്ച ഉടനെ ഒരു 20 മിനിറ്റെങ്കിലും കുഞ്ഞിനെ നേരെ പിടിക്കണം. കൊണ്ടുപോയി ഉടനെ തൊട്ടിലിൽ കിടത്തരുത്. രാത്രിയായാലും നമ്മൾ ഇത് പാലിക്കാൻ ശ്രമിക്കണം. നമ്മൾ എപ്പോഴാണ് ഇത് പേടിക്കേണ്ടതെന്ന് വെച്ചാൽ, പാല് ദൂരത്തേക്ക് തെറിച്ചു പോകുന്ന രീതിയിൽ ഛർദ്ദിക്കുകയോ, പ്രൊജക്റ്റൈൽ വൊമിറ്റിംഗ് എന്ന് പറയും, ഇതിന് പച്ചയോ മഞ്ഞയോ നിറം കാണുകയോ, കുഞ്ഞിന് തൂക്കം കൂടുന്നില്ല, ഈ അവസ്ഥകളൊക്കെ കണ്ടാൽ ഡോക്ടറെ കാണാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു ചെറിയ അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു. ബൈ.